ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പഴശ്ശി കുടീരത്തിൻ്റെ മുമ്പിലാണ്. നമുക്ക് ഇതായാലും അതിൻ്റെ ഉള്ളോട്ടൊന്ന് പോയി നോക്കാം. ഇതവിടെ ഫ്രണ്ട് ഗേറ്റ് കേട്ടോ, ഉള്ളോട്ടൊന്ന് പോയി നോക്കാം. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരാം. നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. ടിക്കറ്റിന് 15 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനുള്ളത്. ഏതായാലും നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കണം. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കേരളവർമ്മ പഴശ്ശിരാജ 1753 1805. അതിൽ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട് കാര്യമായിട്ട്. ഇതാട്ടോ, ഇതാണ് നമ്മുടെ പഴശ്ശിരാജ അന്ത്യ വിശ്രമം കൊള്ളുന്ന സ്ഥലം. താവട്ടെ നമുക്ക്. ചേച്ചിമാരെല്ലാം വെള്ളം നനയ്ക്കുന്നുണ്ട്. ഇതാണ് ആദ്യം എൻ്റെ മിഡിലൊരു വലിയൊരു ആലുണ്ടായിരുന്നു. പണ്ട് ഞാൻ വരുമ്പോൾ അതിപ്പോൾ ഉണങ്ങിപ്പോയി തോന്നുന്നു സംഭവം. അതിൻ്റെ മെയിന് കുറേ കലാരൂപങ്ങളെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട് ഓരോന്ന്. ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഈവനിങ്ങിനൊരു ജസ്റ്റ് വന്നിരിക്കാനും ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട് അവിടെ. ആദ്യം പണ്ടം കാലം ഞാൻ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറേ പുരോഗമിച്ചു പാർക്ക് കാര്യങ്ങൾ എല്ലാമായിട്ട്. പഴശ്ശിരാജയെ കുറിച്ച് നമ്മൾ ആദ്യം പറയുകയാണ് തന്നെ നമ്മുടെ മനസ്സിലൊക്കെ എന്താ ഓടി വരുന്നത്, മമ്മൂക്കേൻ്റെ ചിത്രം അതല്ലേ നമ്മുടെ മനസ്സിലൊക്കെ ആദ്യം ഓടി വരുന്നത്, പഴശ്ശിരാജ മൂവി. പിന്നെ പറയുകയാണ് തന്നെ 1753 മുതൽ 805 വരെ പഴശ്ശിരാജ റൂൾ ചെയ്തു. കോട്ടയം രാജവംശത്തിൻ്റെ കീഴിലായിരുന്നു അപ്പം നമ്മുടെ ഈ സ്ഥലങ്ങളെല്ലാം. അതിനുശേഷം മൈസൂറിൽ നിന്ന് ഹൈദരാലിയും അവരെ സൈനികരുടെയും കൂടെ മലബാറിൻ്റെ കീഴടക്കിയും പിന്നെ 1774 മുതൽ 90 വരെയെങ്കിലും തിരിച്ച് അറ്റാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ട്. അപ്പോഴേക്കും ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യം കീഴടക്കിയിരുന്നു. അമിതമായ ടാക്സും കാര്യങ്ങളായിട്ട് പഴശ്ശിരാജയും ടീമും ബ്രിട്ടീഷുകാരെ എതിർക്കുകയും വാർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 1797 അറസ്റ്റ് വാറിൻ്റെ പ്രഖ്യാപിക്കുകയും പഴശ്ശിരാജ വയനാട്ടിലേക്ക് കയറുകയും പിന്നീട് അങ്ങോട്ട് ഉളിപ്പൂര് നടത്തുകയായിരുന്നു ചെയ്തത്. 800-805 വരെ 5 വർഷത്തെ നീണ്ട വാറായിരുന്നു അത്. 1805 നവംബർ 30 ബ്രിട്ടീഷുകാരെ വെടിയേറ്റായിരുന്നു പഴശ്ശിരാജ മരിക്കുകയുണ്ടായിരുന്നു. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ടെന്ന് കേട്ട്, ആ മ്യൂസിയം കൂടെ നമുക്കൊന്ന് കണ്ടാളെ. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് ആ മ്യൂസിയം കൂടെ വന്നിട്ട് കണ്ടിട്ട് നോക്കാം. നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങാം കേട്ടോ. മ്യൂസിയത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡെല്ലാം ഉണ്ട്. ഏതായാലും നമുക്ക് മ്യൂസിയത്തിനുള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളിങ്ങനെ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ എത്തി കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആൽമരം. ഇങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ആൽമരം ഉണങ്ങിപ്പോയി ഇപ്പം കാണുന്ന രീതിയിലാക്കി എടുക്കുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ രൂപരേഖയെല്ലാം ഇവിടെയുണ്ട് കേട്ടോ. അതാ ഇപ്പോഴത്തെ രൂപരേഖയാണ് ഈ ഫോട്ടോ കാണുന്നത്. പിന്നെ ഇവിടെ കാണുന്നത് കോഴിക്കോട് പഴശ്ശിരാജൻ്റെ മ്യൂസിയം ആണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കാണാം കുഞ്ഞാലിമലക്കാരൻ്റെ മ്യൂസിയം വടകരയുള്ളത്. അങ്ങനെ എല്ലാ രൂപരേഖകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് കാണാൻ വേണ്ടി ഹിസ്റ്ററി പഠിക്കുന്നവരും ഒരുപാട് സ്റ്റുഡൻസും ഇതൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഒരുപാട് പേര് വരാറുണ്ട്.
അതുമാത്രമല്ല ഈ ലഘുരോഗിയെല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഇവരെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുന്നത് ഇതിലൊന്നും ഡസ്റ്റ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അതായത് നല്ല ക്ലീൻ ആയിട്ടാണ് ഇവരെല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ അടുത്ത റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പഴശ്ശിയുടെ ചരിത്രമാണ്, ഹിസ്റ്ററിയാണ് ഇവിടെ മൊത്തം പറഞ്ഞിരിക്കുന്നത്. പഴശ്ശിയുടെ സമരചരിത്രം, അവരുടെ തലമുറയുടെ ചരിത്രം എല്ലാമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് പഴശ്ശിയുടെ റിബൽസിനെ അന്നത്തെ മലബാർ കളക്ടർ അവരെ പിടിച്ചിരിക്കുന്ന ലിസ്റ്റാണ്. 1803 അവരെ പേരുകൾ ലിസ്റ്റ് ചെയ്തതിൻ്റെ അതിൻ്റെ ഡോക്യുമെൻ്റ്സ് ആണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് മലബാർ, അന്നത്തെ മലബാർ കളക്ടറിൻ്റെ. അതുപോലെ ഇത് ഇന്ന് പഴശ്ശിനെ പിടിച്ച കാര്യങ്ങളും അന്നത്തെ മലബാർ കളക്ടർ എഴുതിയ റിപ്പോർട്ടാണ്. 1805 ഇത് അന്ന് യൂസ് ചെയ്ത വെപ്പൻസ് ആണ്, അമ്പും വില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ പഴശ്ശിയുടെ വാറിലും കാര്യങ്ങളിലും ഉപയോഗിച്ച വെപ്പൻസ് ആണ്. അന്നത്തെ പഴശ്ശി കാലഘട്ടത്തിലുള്ള വാളാണ്. എന്തല്ലേ അന്നത്തെ ഹിസ്റ്ററി. അടുത്ത് നമ്മൾ ട്രൈബൽ ഗാലറിയിലേക്കാണ് പോകുന്നത്. അന്ന് ഉണ്ടായിരുന്ന വയനാട്ടിലുണ്ടായിരുന്ന ട്രൈബൽസിൻ്റെ ഒരു രൂപരേഖയാണിത്. അന്നുണ്ടായിരുന്നവരെ വീട്, അവരെ കാര്യങ്ങൾ, ജീവിച്ചിരുന്ന ശൈലി, അതെല്ലാം ഒന്ന് ഡിസ്പ്ലേയിൽ അവർ ചെയ്തിരുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ കാര്യങ്ങളെല്ലാം. പുല്ലുമേഞ്ഞ കുടിലുകൾ, അന്നത്തെ ഉപയോഗിച്ച പാത്രങ്ങൾ, ചെണ്ട, പിന്നെ മീൻ പിടിക്കുന്ന കാര്യങ്ങൾ, അവരുപയോഗിച്ച പാത്രങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളും വീണ്ടും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കലപ്പയാട്ടോ, കലപ്പ നമ്മൾ പണ്ട് വയലെല്ലാം ഉഴുതാനെല്ലാം വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കലപ്പയാണ്. പിന്നെ മഴ നനയായിരിക്കാനുള്ള ഉപകരണമാണ്. പിന്നെ ഇവിടെ ആയിട്ടുള്ളത് ഒരു നമ്മളെ ഒലക്ക, അതിൻ്റെ ഉരൽ, മുറം, പിന്നെ അവരുപയോഗിച്ച പാത്രങ്ങൾ, കയിലുകൾ എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഹെറിറ്റേജ് ഗാലറിയിലേക്കാണ് പോകുന്നത്. അടുത്ത് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ നന്നങ്ങാടിയുണ്ട്. ഡോൺ ടച്ച്, തൊടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു നന്നങ്ങാടിയാണ്, ചിലപ്പം ചെറിയ കുട്ടീൻ്റെ ആയിരിക്കാം. രണ്ടും വലിപ്പുണ്ട്, പല സ്ഥലത്ത് നമ്മൾ കണ്ടെത്തി കുറേ കുറച്ചും കൂടെ വലിപ്പുള്ള നന്നങ്ങാടിയാണ്. ഇരുമ്പ് യുഗത്തിലുള്ള ആ സമയത്ത് ഇരുമ്പ് യുഗം എന്നാണല്ലോ പറയാം ആ കാലഘട്ടത്തെ. ചെറിയൊരു നന്നങ്ങാടിയാണ്, അത് ഫ്രണ്ടിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്കിവിടെ കാണുന്നത് വയനാട്ടിലെ ചരിത്രമാണ്. വയനാടിലെ കുടിയേറിയവരും അതിനു മുമ്പ് ഉണ്ടായ ട്രൈബ്സും അവരെല്ലാം കുറിച്ച് പറയുന്നതാണ് പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ എടക്കൽ കേവ്, പിന്നെ എന്താ പറയുക, പനമരം, ബത്തേരി, അവിടുത്തെ ബുദ്ധ ജൈന ക്ഷേത്രങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽസും ഹിസ്റ്ററി എല്ലാം നല്ല വ്യക്തമായി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് നമ്മുടെ പഴശ്ശി മ്യൂസിയം. ഇത് എടക്കലിൻ്റെ ചിത്രങ്ങളാണ്, എടക്കൽ ഗുഹേൻ്റെ അതിൻ്റെ ഗുഹ ചിത്രങ്ങളാണ്. അവിടുത്തെ ഗുഹാചിത്രങ്ങളും അതിൻ്റെ ഫോട്ടോസും എടക്കൽ കേവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും എല്ലാം ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ഹിസ്റ്ററി പരമായി പഠിക്കുന്നവർക്കും സ്റ്റുഡൻസ് എല്ലാം ഇവിടെ ചാകരയാണ്, അവർക്ക് കാണാൻ പറ്റിയ സ്ഥലമാണ്. ഇത് പണ്ട് ഇരുമ്പ് യുഗത്തിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, ആ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരുന്നത്. കറുപ്പും ചുവപ്പും കലർന്ന മൺപാത്രം എല്ലാം നല്ല ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇത് നമ്മുടെ വീരക്കല്ലാട്ടോ. പണ്ടത്തെ പോരാളികൾ യുദ്ധത്തിലുള്ള മരണപ്പെട്ടാൽ അവരോടുള്ള ബഹുമാനപൂർവ്വം വെക്കുന്ന കല്ലുകളാണിത്, അതായത് വീരക്കല്ലുകൾ. തീർച്ചയായും ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഈ വീരക്കല്ലുകളെല്ലാം കാണുന്നത്, ഇവിടെ വന്നിട്ട് സൂപ്പറാണ്. ഇത്രയും കുറഞ്ഞ ചിലവിൽ വയനാടിനെ കണ്ടറിയാൻ പറ്റുന്ന ഇത് ആരും മിസ്സാക്കരുത്. ഒരു 15 രൂപ ഉള്ള ഒരു ടിക്കറ്റിന്, പിന്നെ ക്യാമറയ്ക്ക് ഫോട്ടോസ് എടുക്കണമെങ്കിൽ തന്നെ ഒരു 10 രൂപ എക്സ്ട്രാ ചാർജ് വരും. എല്ലാം വയനാട്ടിലെ എല്ലാ ഹിസ്റ്ററിയും ഈ വ്യക്തമായി ഇവരിവിടെ കാണിക്കുന്നുണ്ട്. പണ്ടുള്ള രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുണ്ട്, അന്ന് അവരിറക്കിയ നാണയങ്ങൾ, അത് നല്ല ഭംഗിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചതും നമ്മുടെ കണ്ണൂർ, തലശ്ശേരി എല്ലാം ഇതിപ്പോൾ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ച നാണയങ്ങളാണ്, അന്ന് അവരിറക്കിയ നാണയങ്ങൾ. അത് കണ്ണൂർ, തലശ്ശേരി, തിരുവിതാംകൂർ, ബ്രിട്ടീഷ് ഇവരെല്ലാം ഇറക്കിയ നാണയങ്ങൾ, അന്നത്തെ കാലത്ത് ഇറക്കിയ നാണയങ്ങളും ഇവിടെ കാണാൻ പറ്റും നമുക്ക്.
എക്സിറ്റ് വേറെ വഴി കൂടെ കേട്ടോ. അങ്ങനെ ആ വഴി ഇറങ്ങി നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക. വീണ്ടും നമ്മൾ ആദ്യം കണ്ട പഴശ്ശി ടൂമിന് മുമ്പിൽ എത്തിയിരിക്കുന്ന എന്ത് ഭംഗിയല്ലേ. ഇതൊക്കെയാണ് പഴശ്ശി മ്യൂസിയത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചരിത്രപരമായി കുറേ ഓർമ്മകൾ ഓർക്കുന്ന ഒന്നാണ്. അടുത്തൊരു വീഡിയോ ആയി നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ബൈ.